ഈശ്വര തമ്പുരാനെ. അങ്ങോട്ട് തുഴഞ്ഞു വന്നിച്ച പാടായിരിക്കും. ആണ്ട് പോകുന്നു, ഒഴുക്കുണ്ടുവാ. നമസ്കാരം, അജയാണ്. ഷുലോക്സിലേക്ക് സ്വാഗതം. ഇന്നതേ വള്ളത്തെ കയറിയൊരു പോക്കാണ്. വള്ളത്തെ പോയിട്ട് ടൂറൊന്നും കാസ്റ്റ് ചെയ്യുന്നില്ല. പോയി എന്തെങ്കിലും ഒരു ഫ്ലൈറ്റ് ഫിഷിങ് പ്ലാൻ ചെയ്ത് പോവാണ്. അപ്പോൾ താഴോട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല, ഭയങ്കര ഒഴുക്കാണ്. അപ്പോൾ മേളിലോട്ടാണ് പോകുന്നത്. അവിടെ എവിടെയെങ്കിലും നല്ല പറ്റിയ സ്ഥലം നോക്കി മീനുള്ള കയൊന്ന് നോക്കിയിട്ട് അവിടെ ഇരുന്ന് ചൂണ്ടിടാൻ. ഇപ്പോൾ 4 മണിയായി. ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ മാക്സിമം, അതിനപ്പുറം പോകത്തില്ല. എന്തായാലും നമുക്ക് എന്താ മീൻ കിട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും. അപ്പോൾ ഫ്ലൈറ്റ് ഫിഷിങ് പ്ലാൻ ചെയ്ത് പോകണം. കൂടെ വിജേഷുണ്ട്, വെള്ളമൊക്കെ ക്ലീൻ ചെയ്യാൻ. ഇതെല്ലാം വെള്ളമായിരുന്നു, ബാക്കി കഴിഞ്ഞാൽ ചള്ളമാണ്. കണ്ടവാനം വെള്ളമായിരുന്നു. ഇപ്പോൾ എല്ലാം ഒന്ന് താഴ്ന്ന ലെവലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പെയ്യെ പോയി നോക്കാം. നമുക്ക് പോകാം. ഏതായാലും വള്ളം തിരിച്ചിട്ട് പോയാൽ പോരാടാ. നീ അപ്പുറോ അങ്ങോട്ട് പോകണം. ഒഴുക്കിനെതിരെ. അയ്യോ, കുഴിയാണോടാ. ഈശ്വര തമ്പുരാനെ. അങ്ങോട്ട് തുഴഞ്ഞു വന്നിച്ച പാടായിരിക്കും അല്ലേ. കയറിപ്പോ പോകാം. ആണ്ട് പോകുന്നു, ഒഴുക്കുണ്ടുവാ. വെള്ളം തെളിഞ്ഞുകൊണ്ട് വാഹയൊക്കെ അടിക്കാൻ ചാൻസ് ഉണ്ടായിരുന്നു. ഞാൻ റോഡും റീലൊന്നും എടുത്തില്ല. ഇല്ല, അതുകൊണ്ട് അതിനടിയിൽ നിന്ന് ഏതാണ്ട് മീൻ പോയണ്ട. അതിപ്പോൾ ബൈക്കിലോട്ട് നോക്കിയാൽ മതി, അതൊക്കെ അങ്ങ് പൊക്കോളൂ. നമ്മുടെ ബോട്ടൊക്കെ എന്ത് ചെയ്യുന്ന. ആ മരത്തിൻ്റെ അവിടെ നിന്ന് ഇടുന്നേ ഉള്ളൂ അല്ലേ. കെട്ടിയിടണം. ഒഴുക്കില്ല, മല പൊട്ടുന്നോണ്ട് കറക്കലായിരിക്കും. ആ കമ്പയിൽ വിട്ടിട്ട് വരാം. കമ്പയിൽ നിന്ന് വിട്ടിട്ടെ പോട്ടെ. ഈ കമ്പയിൽ ഇച്ചിരി നീളത്തിൽ ഞാൻ കെട്ടി. കിട്ടിയോ? വരുമോ. കരത്തിയൊരിയും ഒരു 10-ാം നമ്പർ ഹുക്കും. ബൈറ്റ് കോഴിക്കോടിലാണ്. ആദ്യം ചെറിയ തീറ്റ ഇട്ടിട്ട് നോക്കാം. ഹുക്കപ്പൊന്നും വലിയ ആയത്തിൽ കൊടുക്കണ്ട കേട്ടോ. കേട്ടോടാ, പെയ്യിട്ടാ മതി. പിന്നെ അതൊക്കെ മതി. എന്തുമാത്രം വേസ്റ്റാവുന്ന കിടക്കുന്നത്. പിങ്ങന്നാസും ഞാൻ കൊത്തുന്നുണ്ട്. അടിച്ചടാ.
മീനുണ്ടോ? ഒന്നിൻ്റെ ഉണ്ടാണോ? ഇത്രയൊക്കെ ഞാൻ അഴിച്ചു വിട്ടായിരുന്നു. ഏട്ട മഞ്ഞക്കുരി. തീറ്റയ്ക്കൊന്നും ഒരു കുഴപ്പമില്ല, ഡീസൻ്റ് മീനാണ്. നല്ലൊരു ഈവനിങ്. ആറിൻ്റെ സൈഡിൽ സെറ്റ് ചെയ്തിരുന്ന് മഞ്ഞക്കൂരിയെ പിടിക്കുക. കിളികൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. തോണ്ട് അവിടെ കോലയിട്ട് ഓടിക്കുന്നേടാ. മീനിട്ട് പൊടിമീനെ ഓടിക്കുന്നുണ്ട്. നമ്മളെ മീൻ സ്കിപ്പ് ചെയ്ത് ഷാഡൊക്കെ സ്കിപ്പ് ചെയ്യുന്ന കൂട്ട മീനിൻ്റെ ഓട്ടം. ഉണ്ടല്ലോ. അങ്ങനെ അതെ ഓരോന്നടിച്ച് പിടിക്കുന്നുണ്ടല്ലോ അങ്ങോട്ട്. ചെറുതാണോ? അമ്മമാർക്ക് ഇത്ര വലിയ അഹങ്കാരമോ? മാറ്റി മഞ്ഞക്കൂരിയേ ഉള്ളൂ കേട്ടോ. കുഴപ്പമില്ല, മുമ്പ് കിട്ടിയത് അതിനെക്കാട്ടി വലുതാ. നല്ല ഹുക്കപ്പ്. മോനെ ഒന്ന് നോക്കിക്കോണേ. മോൻ തുമ്പ് ചൂണ്ടയുടെ മോനെ മടങ്ങിയൊന്നു നോക്കി. അതുകൊണ്ട് വായിന്ന്. ഓ അടിപൊളി. ആണ്ട് വായിന്ന്. എൻ്റെ പുറകെ ഉണ്ട് കേട്ടോ. പലകണ്ണി ഓടിച്ചിട്ടടിക്കുക. അടിച്ചടാ. വാ, കുറച്ച് നേരെ നീട്ട് കളിപ്പിക്കും. മഞ്ഞക്കുരി എല്ലാം ഈ ഒരു സൈസ് മഞ്ഞക്കുരിയാണ് കിട്ടുന്നത്. ആവറേജ് സൈസ് ആണോ? നല്ല ഭംഗിയുള്ള മീനാണ്. കണ്ണ് കിട്ടാതിരിക്കാണ്ട് കറുത്ത കുത്തും. വാ മോനെ. ഏട്ടയാണോ? അടുത്തേട്ട മഞ്ഞക്കൂരി. അല്ല ഈ ഒരു സൈസാണ് കേട്ടോ. ഇട്ട് പറിച്ചോണ്ട് പോകണോ? നമുക്ക് 5 ഏട്ട കിട്ടിയില്ലായിരുന്നു. മൂന്നെണ്ണേ ഉള്ളൂ. നോക്കി എവിടെ പോയി? മാവഴി ഇത് ഇടുന്നതല്ലേ? 1, 2, 3 ഇത് കിടപ്പുള്ളൂ. വലയിലിട്ടിരുന്ന 5 മീനുണ്ടായിരുന്നു. 2 ചാടിപ്പോയി തുമ്പത്തൂടെ. പക്ഷെ അതിനകത്ത് ഇത് മുറുക്കിയിടാൻ ഇതുണ്ടാ. അതിന് ആയുസുണ്ട്, അതുകൊണ്ട്. അടിച്ചടാ മോനെ. ഇരിച്ച സൈസുള്ള ഏട്ടക്കുരിയാന്ന് തോന്നുന്നു. പിന്നെ വലിയ കണ്ടപ്പോൾ സൈസ് തോന്നി, പക്ഷെ അത്ര സൈസൊന്നുമില്ല.
ഇവിടെ അടുത്ത മഞ്ഞക്കരി. നല്ല ഹുക്കപ്പാണ്, തലയിൽ കൂടെ അങ്ങ് കയറി. അപ്പോൾ ഈ വള്ളത്തേരുന്നുള്ള മീൻപിടുത്തമൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഇടയ്ക്ക് കേട്ട കിട്ടുന്നുണ്ട്, വലുതൊന്നും അടിച്ചില്ല. പാലാങ്കണ്ണിയൊക്കെ കിടന്ന് മറിയുന്നുണ്ട്. പക്ഷേ റോഡും റീലൊന്നും എടുക്കാത്തതുകൊണ്ട് അതിനും രക്ഷയില്ല. രസമാണ് വൈകിട്ട് ഇങ്ങനെ വന്ന് ഇരിക്കാൻ. ഈ അന്തരീക്ഷം കണ്ട് ഇടയ്ക്ക് കണ്ട് കൊത്തുന്നുണ്ട്, മീൻ കൊത്തുന്നൊക്കെയുണ്ട്. എന്തായാലും കുറേ നേരം കൂടെ ഞങ്ങൾ ഇരിക്കും. അപ്പം വെട്ടം പോകുന്ന പിന്നെ വീഡിയോ അങ്ങ് വൈൻഡ് അപ്പ് ചെയ്തൊക്കെ ഒന്ന് വെച്ചാണ്. വേറെ മീൻ വല്ലതും കിട്ടുവാണെങ്കിൽ ഉള്ള വെട്ടത്തിലൊക്കെ എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. കിട്ടിയ ഏട്ട 2 ചാടിപ്പോയി. ബാക്കി കണ്ട അതിൻ്റെ നെറ്റിൻ്റെ നാക്ക് തുറന്നെടുക്കുകയായിരുന്നു, അതിലേ അങ്ങ് പോയി. ഉള്ളാട്ടെ.